Good morning to all. How are you? All are fine? Okay, good. Today we discuss about our English class. Okay? இன்னும் நம்மல discuss என்னைப் போகுந்து நம்மல English class ஆனும். Okay? பம் do you remember the previous class? Previous English class ஓப்பேண்டாயில்லும். என்ன நம்மல படித்து? என்ன படித்து? Phonics படித்து இல்லை? Phonics படித்து பேண்டானே. படித்து இல்லை? Short sound, அது போல long sound நம்மல படித்து. ஓர்மேண்டோ? ஓமர்க்கு செய்தாக்கு ஓர்மேண்டோ? அதாயது, year portion. இப்பு நம்மரியான் நம்மல இப்போ complete செய்திருக்கிறது. அதாயது, நம்மல கையில் கலாசிலே, phonics. Phonics, அது மாட்டு வெந்தப்பட்டு, long sound, short sound நம்மல discuss செய்து. Okay? இப்போ நம்மல TED பார்த்திலே, questions நம்மல follow செய்யிலே, ஓர்மேண்டோ? ஓம்டலே, இப்போ நம்மல எத்த அப்பாடுத்திலே 2 question answer நம்மலுக்கம் complete செய்து பெய்ந்தத்த மாத்திட்டித்திரு நம்மடு 3 question நம்மக்கு already எத்திர question answer நம்மலையம் அப்பாடுத்திலே சியடு பாடுத்திலே 5 question answer நம்மலுக்கம் பாதிலு நம்மல 3 question answer நம்மல் படிக்கேனேன்டு கொண்ணுக்கி இப்போ question இதில் வாய்க்கிட்டே Who is a baker in Tia's family? ले, Tia's family ले, baker आराना, आराना, baker, मकारिया, Tia की बिस्केट्चुम, अधु पोलेंदाना, delicious आरपटा बिस्केट्चुम, केको उक्क बेकी इदु उन्पुटुंद आराना, mother, ले, Tia's अम्मे आराना, अपको नमको इंगन परेयामान से नोगी, teacher board ले, इदि Who is the baker in Tia's family? मने मुनामत पुस्टी दान, Who is the baker in Tia's family? Tia's family ले baker आराण, Tia's family ले baker आराण, पर्ने आराण, Tia's mother is the baker in the family. उन्होंड पर्ने, Tia's mother, ले, Tia's mother is the baker in the family. எல்லுக்கு வரே answer? அப்பு நம்மடே, Tia's family ले, baker ஆரா இன்னும். Tia's mother, ले, அப்பு என்ன பரையாம்? என்ன பரையும்? Tia's mother is the baker in the family ले, Tia's mother आण, Tia's family ले, baker इन्न परेनது okay, पेन्नावर सर्थिच्ची, teacher वड़ sentence board लेदिर नोड़, okay, वाइक्यां पेट्टियो, नोक्की लड़ वाइचे, पिच्च वाइचतरा, Reena is reading a book, इन्दान, अवेड sentence अंदान, Reena is reading a book Reena எந்து இன்னும் book வாயிக்கின்னும் என்ன பரையா Reena is reading a book என்ன பரையாது sentence கிச்சிரு போட்டில் எடுத்துருந்து இல்லே ஆ sentenceல் பரத்தையில் என்னுக்குண்டு இந்த திச்சிருந்தான Reena என்னும் அது போய்தான book என்ன வரதான இயி ரண்டு வாக்குள் கிச்சிரு எதியக்குன் எந்த பேர் ஆருக்கு பேரானே, இல்லை, ஒரு பெட்குட்டிடு பேரானால் இங்கள் ஒரு
വ്യക്തിയുടെ പേരാണ് എന്ന് പറയുന്നത് റീന എന്ന് പറയുന്നു അല്ലേ. ആളുകൾ കാണുന്നത് എന്ത് പേരിടുന്നത്? റീന എന്നൊക്കെ പേരിടുന്നത്. അപ്പം കാരണം ഒരു പീപ്പിൾ അല്ലെ, ആളുകളുടെ പേരാണ് നമ്മൾ എന്ന് പറയുന്നത് റീന എന്ന് പറയുന്നത്. അതിന്റെ ബുക്ക് എന്ന് പറയുന്നതാണ് ഒരു വസ്തുവിന്റെ പേരാണ് അല്ലെ, ഒരു തിങ്സിന്റെ പേരാണ് എന്ന് പറയുന്നത് ബുക്ക് എന്ന് പറയുന്നത്. നോക്കി, ദ ഹൈലൈറ്റഡ് വേർഡ്സ് ആർ നെയിംസ് ഓഫ് പീപ്പിൾ ആൻഡ് തിങ്സ്. അപ്പൊ ടീച്ചർ നൗണിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് അല്ലെ. നമ്മൾ ഗ്രാമറില് എന്താണ് നൗൺ എന്നാണ്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നൗൺ കണ്ടുപിടിക്കുന്നത് എന്നാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ടീച്ചർ ബോർഡിൽ ഒരു സെന്റൻസ് എഴുതിയിട്ടുണ്ട്. നോക്കി, റീന ഈസ് റീഡിങ് എ ബുക്ക്. എന്താണ് സെന്റൻസ്? അതാണ് റീന ഈസ് എ റീഡിങ് എ ബുക്ക്. റീന ഈസ് റീഡിങ് എ ബുക്ക് അല്ലേ. അപ്പൊ ഇതില് റീന എന്നും ബുക്ക് എന്നും ടീച്ചർ ഹൈലൈറ്റ് ചെയ്ത് എഴുതിയേക്കാണ്. അതായത് കളർ ചോക്ക് കൊടുക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കളർ ചോക്ക് ചെയ്തേക്കാം അല്ലേ. റീന എന്ന് പറയുന്നത് എന്താണ്? ഒരു പേരാണ് അല്ലേ. റീന എന്ന് പറയുന്നത് എന്താണ്? ഒരു ആളുടെ ഒരു വ്യക്തിയുടെ ഒരു പേരാണ് എന്നത് പറയുന്നത് റീന എന്നത്. അതുപോലെ ബുക്ക് എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു വസ്തുവിന്റെ പേരാണ് ബുക്ക് എന്ന് പറയുന്നത് അല്ലേ. ഒരു വസ്തുവിന്റെ പേരാണ് ബുക്ക് എന്ന് പറയുന്നത്, ഒരാളുടെ പേരാണ് റീന എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം പേരിനെ ആയിരിക്കും എന്തെന്ന് പറയുന്നത്, ആ നൗൺ എന്ന് പറയുന്നത് അല്ലേ. ഈ പേരുകളെ വിശേഷിപ്പിക്കുന്ന ആയിരിക്കും എന്താ പറയാ, നെയ്മിംഗ് വേർഡ്സ് എന്ന് പറയും, അല്ലെങ്കിൽ നൗൺ എന്ന് നമുക്ക് പറയാം. അതായത് നമ്മള് പറയുന്ന സെന്റൻസിൽ എന്താണ് നാമത്തെ അല്ലേ, നാമം എന്ന് വെച്ചാൽ അർത്ഥം പേരിനെ, പേരിനെ കുറിക്കുന്ന വാക്കുകളെ നമുക്ക് എന്ത് പറയാം, നെയ്മിംഗ് വേർഡ്സ് അല്ലെങ്കിൽ എന്താണ് നൗൺ എന്ന് പറയാം. എന്ത് പറയാം? നെയ്മിംഗ് വേർഡ്സ് അല്ലെങ്കിൽ നൗൺ എന്ന് പറയാം. ഇപ്പൊ റീന ഈസ് റീഡിങ് എ ബുക്ക്. ഇതില് പേരെന്താണ്, നാമം എന്താണ്, പേരെന്ന് പറയുന്നത് റീന എന്ന് പറയുന്ന ഒരു പേരാണ്, ബുക്ക് എന്ന് പറയുന്നത് ആ വസ്തുവിന്റെ ഒരു പേരാണ്. അപ്പൊ ആ പേരിനെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്, നൗൺ എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും നാമത്തെ വിശേഷിപ്പിക്കുന്ന വാക്കുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, നൗൺ എന്ന് പറയുന്നത്. നാമ വിശേഷണം അല്ലേ. അതായത് ആ വ്യക്തിയെ നമ്മൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്, റീന അല്ലേ. അപ്പൊ നിങ്ങളെ പോലെ ഒരു പേരിടല്ലേ, നിങ്ങളെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്, അശ്വിൻ അല്ലേ, ക്രിസ്റ്റീന, ഹിസാന, ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ പേരുകളുണ്ട് അല്ലേ. അതുപോലെ ഒരു വ്യക്തിയെ നിങ്ങൾ എന്താണ് വിശേഷിപ്പിക്കാനാണ് പേര് ഉപയോഗിക്കുന്നത്. അങ്ങനെ എന്താണ് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ അല്ലെങ്കിൽ സ്ഥലങ്ങള് അല്ലേ, കൊല്ലം, പട്ടാളിക്കര അല്ലേ, എന്നുള്ള സ്ഥലങ്ങള് അല്ലെങ്കിൽ ആനിമൽസിന്റെ പേര്, അതായത് പേരുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ വാക്കുകളെയും നമുക്ക് എന്ത് പറയാം, നൗ എന്ന് പറയാം, അല്ലെങ്കിൽ എന്താണ് നെയ്മിംഗ് വേർഡ് എന്ന് പറയാം. അപ്പൊ നോക്കി, എവ്രിതിങ് ദാറ്റ് ഹാസ് എ നെയിം ലൈക്ക് പീപ്പിൾ, പ്ലേസസ്, ആനിമൽ ആൻഡ് തിങ്സ് ആർ കാൾഡ് നെയ്മിംഗ് വേർഡ്സ് ഓർ നൗ അല്ലേ. അതായത് നാമത്തെ കുറിക്കുന്ന അല്ലേ, പേരായി പേരാകുന്ന ശബ്ദം അല്ലേ, പേരായി നാമത്തെ ഏതൊരു വസ്തുവിന്റെ നാമം, പേരിനെയാണ് നമ്മൾ എന്ന് പറഞ്ഞ നൗൺ എന്ന് പറയുന്നത് അല്ലേ. ഇപ്പൊ ഏത് ആളുകളുടെ പേരാകട്ടെ അല്ലേ, ആളുകളുടെ പേരുകളാകട്ടെ, അല്ലെങ്കിൽ എന്താണ് ഏതെങ്കിലും വസ്തുക്കൾ, ബുക്ക്, ബെഞ്ച്, ഡെസ്ക് അല്ലേ, പിന്നെന്താണ് ഫാൻ, ടി വി, അങ്ങനെ എന്ത് വസ്തുക്കളുടെ പേരുകളാകട്ടെ, അല്ലെങ്കിൽ ആനിമൽസ് അല്ലേ, ഡോഗ്, ഗോട്ട്, ആനിമൽസിന്റെ പേര്, ബേർഡ്സിന്റെ പേര് അല്ലേ, അതുപോലെ തന്നെ വസ്തുക്കളുടെ പേര്, ഇങ്ങനെ എന്താണ് നമ്മൾ വിളിക്കുന്ന ഈ നാമ പേരുകളെയാണ് നാമത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് നെയ്മിംഗ് വേർഡ്സ് എന്ന് പറയുന്നത്. അതായത് എവരിതിങ് ദാറ്റ് ഹാസ് എ നെയിം ലൈക്ക്, അതായത് നാമ ശബ്ദ അല്ലേ, നാമം എന്ന് പറയുന്ന നമ്മൾ വിളിക്കുന്ന അതിന് പറയുന്ന പേര്, ആ പേരുകളെയാണ് നമ്മൾ എന്ന് പറയുന്നത് നൗൺ എന്ന് പറയുന്നത്. ഏതൊരു വസ്തുവിന്റെയും നാമത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് നൗൺ എന്ന് പറയുന്നത് അല്ലേ. അപ്പം പേരായ ശബ്ദത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് നൗൺ എന്ന് പറയുന്നത്. എവരിതിങ് ദാറ്റ് ഹാസ് എ നെയിം ലൈക്ക് പ്ലേസസ്, ആനിമൽസ്, പീപ്പിൾ ഓർ തിങ്സ്, എവരിതിങ് അല്ലേ, ആ കാർഡ് നെയിമിംഗ് വേർഡ്സ് ഓർ നൗൺ എന്ന് വിളിക്കാം. അപ്പൊ നമുക്ക് എന്താണ് നമ്മള് പറഞ്ഞു നൗൺ എന്ന് വെച്ചാൽ എന്താണ് പേര് അല്ലേ, ഏതൊരു വസ്തുവിനെ അല്ലെങ്കിൽ
വസ്തു ആകട്ടെ അല്ലെങ്കിൽ എന്താണ് ആ പീപ്പിൾ ആളുകൾ ആകട്ടെ വസ്തുക്കൾ ആകട്ടെ ആനിമൽസ് ആകട്ടെ ബേർഡ്സ് ആകട്ടെ ഇതിനൊക്കെ നമ്മൾ ഒരു പേര് വിളിച്ചു ആ പേര് അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് നെയിമിംഗ് വേർഡ്സ് അല്ലെങ്കിൽ നൗൺ എന്ന് വിളിക്കുന്നത് അപ്പോൾ അങ്ങനെ പറയാം എവരിതിങ് ദാറ്റ് ഹാസ് എ നെയിം ലൈക്ക് ആനിമൽസ് ബേർഡ്സ് places things or people everything endu adendana are called naming words aniya nama endu parayunnathu naming words ennu parayunnathu appo teacher vera example oda kanikka nokke nammude textbook edthe page number 12 12 undo adile namaku korchu sentence thannittundu ആ സെന്റൻസിൽ നമ്മൾ എന്ത് ചെയ്യണം നൗണിനെ നമ്മൾ കണ്ടുപിടിക്കണം അപ്പൊ അത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും കുറച്ചുകൂടി നമുക്ക് നൗൺ എന്താണെന്ന് മനസ്സിലാവും ഓക്കെ അപ്പൊ ഫസ്റ്റ് എക്സാമ്പിൾ നോക്കിയേ അതായത് ക്വസ്റ്റ്യൻ ഇതാണ് ലിയോ ഈസ് മൈ പെറ്റ് ഡോഗ് അല്ലേ അപ്പൊ ലിയോ എന്ന് പറയുന്നത് എന്താണ് ആ എന്റെ pet dog ആണ് Leo is my pet dog നോക്കി ഇവിടെ homework തന്നിട്ടുണ്ട് അതായത് നമുക്ക് noun എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ ചെയ്യണം നമ്മൾ അതിന്റെ വർക്ക് ചെയ്തു നോക്കണം അല്ലേ ടെക്സ്റ്റ് വർക്ക് നമ്മൾ ചെയ്തു നോക്കണം അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് വർക്കിന്റെ കുറച്ച് questions നിങ്ങൾ ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ട് അപ്പോൾ അത് ടീച്ചർ ഒരു ഒന്ന് രണ്ട് സെന്റൻസ് കൂടി നിങ്ങൾക്ക് നൗൺ എന്താണെന്ന് പറഞ്ഞു തരുമ്പോൾ എന്ത് ചെയ്യും നിങ്ങൾക്ക് പെട്ടെന്ന് നൗൺ എന്താണെന്ന് മനസ്സിലാക്കും ഫസ്റ്റ് നോക്കിയേ ആ ലിയോ ഈസ് മൈ പെറ്റ് ഡോഗ് നോക്കി നമ്മുടെ ടെക്സ്റ്റില് അല്ലേ ടെക്സ്റ്റില് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കുറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് അപ്പൊ അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണിച്ചിട്ട് നോക്കിയേ ലിയോ ഈസ് മൈ പെറ്റ് ഡോഗ് എന്താണ് ക്വസ്റ്റ്യൻ ആണ് ആ ലിയോ ഈസ് മൈ പെറ്റ് ഡോഗ് എന്ന് പറഞ്ഞ സെന്റൻസ് കൊടുത്തിട്ടുണ്ട് നോക്കിയേ The capital of India is
New Delhi. Okay. Okay. The capital. Sentence is the capital. इवर जितने हाईलाइट किए रहते थे नहीं जा, निम्नलिखित वैनंदी के नेट आता पर आया नहीं कटा। पार्टी सेंटेंस नोकी, द कैपिटल ऑफ इंडिया इज न्यू दिल्ली। आठ सेंटेंस नोकी, हमारे टेक्स्ट कोटे सेंटेंस नोकी, द कैपिटल ऑफ इंडिया इज न्यू दिल्ली। ले अदर, हमारे इंडिया के कैपिटल तो बारे में जाना है, न्यू दिल्ली आ नेमिंग वर्ड्स ऐसे क्या ना नेमिंग वर्ड्स ऐसे ही नाउ नहीं था क्या ना करने दावे में आ the capital of India तो इंडिया तो बोलना था ना उल्लू राज्य थी जो कंट्री डे पैर आने इंडिया तो बोलना था हम कितने तो बोला इंडिया तो बोलने था ना नाउ ना ना ले इंडिया तो बोलने था ना नाउ ना ना अब बोलो कि न्यू दिल्ली इन्हें बोलने तो था ना आ न्यू दिल्ली इन्हें बोलने तो मुझे thank you.
ഓക്കേ പ്രീവിയസ് ക്ലാസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബോഡി പാർട്സ് അല്ലേ ബോഡി പാർട്സും അതിന്റെ പേരുകളുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഓക്കേ ഇനി നമ്മൾ നെക്സ്റ്റ് പേജ് പഠിപ്പിക്കുന്നതിനു മുൻപായിട്ട് എല്ലാവരും ടെക്സ്റ്റും അതുപോലെ പെൻസിലും ഇറേസറും എടുത്ത് വേണം നമ്മുടെ ഈ ക്ലാസ് കേൾക്കാനായിട്ട് ഇരിക്കാൻ എല്ലാവരും പെട്ടെന്ന് എടുത്തിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യാം പെൻസിലും ഇറേസറും എന്ത് ചെയ്യാം ടെക്സ്റ്റും പെട്ടെന്ന് എത്തണം എല്ലാവരും ഇപ്പൊ ടീച്ചർ പഠിപ്പിക്കുന്ന കൂടെ വേണം നമുക്ക് ആ ഒരു ടെക്സ്റ്റ് ഫിൽ ചെയ്യാൻ കിട്ടുന്നത് കേട്ടോ അപ്പൊ ആ ഒരു പോർഷൻ ഫിൽ ചെയ്തിട്ട് വേണം നമുക്ക് പഠിക്കാനായിട്ട് ഓക്കെ ഇപ്പൊ എല്ലാവരും പെട്ടെന്ന് പോയി പെൻസിലും ഇറേസറും എടുത്തോണ്ടേ പഠിക്കാനായിട്ട് പോകുന്ന നെക്സ്റ്റ് പേജ് ഉണ്ടല്ലോ പേജ് നമ്പർ 153 അതാണ് ഇതുവരെ ബോഡി പാർട്സ് ആണ് പഠിച്ചത് എന്താണ് ഒരുപാട് പാർട്സ് ഇല്ലേ ഒരുപാട് പാർട്സ് ഇല്ലേ എന്തൊക്കെയുണ്ട് നോസ് ഉണ്ട് ഐസ് ഉണ്ട് ഐബ്രോ ഉണ്ട് അല്ലെ ഐലാഷസ് ഉണ്ട് അല്ലെ അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ തന്നെ നമ്മുടെ ഒരുപാട് പാർട്സ് ഉണ്ട് അല്ലെ അപ്പൊ നമ്മള് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഫേസിലുള്ള പാർട്സിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് അപ്പൊ അവർ ഫേസ് ഹാസ് എ മെനി പാർട്സ് നമ്മുടെ ഫേസിൽ തന്നെ എന്തുണ്ട് ഒരുപാട് പാർട്സുകളുണ്ട് അപ്പൊ അതിന്റെ പേരുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത് അതുകൊണ്ടാണ് ടീച്ചർ പറഞ്ഞത് എന്താണ് എല്ലാവരും പെൻസിലും റൈസറും എടുക്കണം എന്തിനാണ് ആ നമുക്ക് ഈ ഒരു കണ്ടോ ഒരു കുഞ്ഞിന്റെ ഫേസ് കൊടുത്തേക്കണോ to put one foot in front of the other so far is the echo where do we start you can learn to discover a million stars here in the shadows I know you're scared take my hand together we'll make a stand we've got to fight to ഫേസിനകത്തുള്ള പാർട്സിന്റെ ഒക്കെ പേരും നമ്മൾ എന്ത് ചെയ്യണം ഈ ഒരു ബോക്സിൽ നമ്മൾ എഴുതണം കേട്ടോ അപ്പൊ എല്ലാവരും ടീച്ചർ എഴുതുന്ന കൂടെ ടീച്ചർ പറയുന്നതിന്റെ കൂടെ എന്ത് ചെയ്യണം സ്പെല്ലിംഗ് പറഞ്ഞു തരുമ്പം അത് നോക്കി അവിടെ എഴുതണം എഴുതിയിട്ട് എന്ത് ചെയ്യണം അത് നമുക്ക് പഠിക്കണ്ടേ ആ അപ്പൊ എല്ലാവരും പെൻസിലൊക്കെ എടുക്കോ എടുക്കോ ഓക്കെ അപ്പൊ ടീച്ചർ ലേബൽ ദ പാർട്സ് ഓഫ് ദിസ് ഫേസ് എന്താ നമ്മള് പറഞ്ഞേക്കുന്നേ ആ ലേബൽ ചെയ്യാനായിട്ട് അല്ലെ അതായത് നമ്മള് ഈ ഫേസിന്റെ പാർട്സ് എഴുതാനായിട്ട് പറഞ്ഞേക്കാൻ നോക്കിയേ നമ്മുടെ ഒരു ബോക്സ് കൊടുത്തേക്കുന്നുണ്ടോ ആ ബോക്സിൽ കുറെ പാർട്സിന്റെ പേരുകൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട് എഴുതിയിട്ടുണ്ട് അല്ലെ അപ്പൊ നമ്മൾ എന്ത് വേണം ആ പാർട്സുകൾ കണ്ടുപിടിച്ച് കറക്റ്റ് ആയിട്ട് വേണം അത് ഫിൽ ചെയ്യാനായിട്ട് അല്ലേ പറ്റിച്ചു നോക്കിയേ ഈ ഒരു സൈഡ് ഉണ്ടോ അപ്പൊ ഇവിടെ നാം ടീച്ചർ സ്റ്റാർട്ട് ചെയ്തു നോക്കിയേ ഫസ്റ്റ് നോക്കിയാ അതിന്റെ ആരും എങ്ങോട്ടാ കിടക്കുന്നത് നോക്കിയേ എല്ലാവരും അതിന്റെ ആരും എങ്ങോട്ടാ കിടക്കുന്നത് ആ നെറ്റി അല്ലേ ഫസ്റ്റ് ബോക്സ് നോക്കിയേ ആ അതിന്റെ ആരും എങ്ങോട്ടാ നോക്കിയേ ഈ ഫസ്റ്റ് ബോക്സ് എടുത്തോ ഈ ഒരു പിക്ചർ എടുത്തോ എല്ലാവരും എടുത്ത് ഓക്കെ ഇനി എന്ത് ചെയ്യാം ആ ഫസ്റ്റ് ബോക്സ് ഉണ്ടോ ഈ ഒരു ബോക്സ് ആ അതിന്റെ ആരും എങ്ങോട്ടാ കിടക്കുന്നേ നെറ്റിയിലോട്ട് അല്ലെ ഈ ഒരു ഭാഗത്തോട്ടാണ് അത് ആരോ കിടക്കുന്നത് അപ്പൊ ഇതിന് എന്ത് പേര് പറയും ആ എല്ലാവരും ടച്ച് ചെയ്തേ ആ നമ്മളെന്ത് പറയും മലയാളത്തിൽ നമ്മൾ പറയാം എന്താണ് നെറ്റി നെറ്റി എന്ന് പറയാറില്ലേ അപ്പൊ ഇംഗ്ലീഷിൽ എന്താണ് പറയുന്നത് ഫോർഹെഡ് എന്താണ് പറയുന്നത് ഫോർഹെഡ് അല്ലെ എന്താണ് എന്റെ പേര് എന്ന് പറഞ്ഞേ ഫോർഹെഡ് നെറ്റിക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത് ഫോർഹെഡ് അപ്പൊ സ്പെല്ലിംഗ് പറഞ്ഞ എല്ലാവരും എഫ് ഒ ആർ ഇ എച്ച് ഇ എ ടി ഫോർഹെഡ് എന്നോട് സ്പെല്ലിംഗ് പറഞ്ഞേ എഫ് ഒ ആർ ഇ എച്ച് ഇ എ ടി എങ്ങനെ വായിക്കും ഫോർഹെഡ് എന്താണ് ഫോർഹെഡ് ഓക്കെ അപ്പൊ നോക്കിയേ എല്ലാവരും ആ ബോക്സ് പെൻസിൽ എടുത്തേ പെൻസിൽ എടുത്തിട്ട് ഈ ഒരു ബോക്സ് ഫിൽ ചെയ്തേ ഇവിടെ എന്തെഴുതും ആ ടീച്ചർ ഒന്നും എഴുതിയത് എന്താണ് ഫോർഹെഡ് അതേത് ബോക്സിലാണ് എഴുതേണ്ടത് ഈ ഫസ്റ്റ് കാണുന്ന ഈ ബോക്സിൽ വേണം നമ്മള്
Nose.
N O S E. पनोस नो द करेक्ट आंसर इधर ना. आठ नोके. आ नेक्स्ट बॉक्स अंडो. फिफ्थ. अंजाम तो बॉक्स ले. एवरेज क्या वर्चक ना वाला ही वर्चक ने बेका. माउथ ले. एवरेज का ना. माउथ लो टांग वर्चक ना ले. पने स्पेलिंग इंदान पढ़िए ले. तुम पढ़ चाहे ना ना. M O U T H. पढ़े रे माउथ ले. स्पेलिंग पढ़ने M O U T H एंडरेंगा mouth ले स्पेलिंग बने M O U T H अपने ये बॉक्स रह दियो इधर दी हाँ ये पॉर्ट इधर दी mouth ले mouth दिन स्पेलिंग बने M O U T H ओके नेक्स्ट ओके നമ്മുടെ കവൽ ല്ലേ നമ്മുടെ ഈ ഒരു പോർഷൻ ഇതിനെ എന്താണ് ഇംഗ്ലീഷ് പറയുന്നേ എന്താ ചീക്ക് എന്താണ് ചീക്ക് ല്ലേ നമ്മൾ ഒരു റൈം കൊടുത്തിട്ടില്ലേ ചപ്പി ചീക്ക് എന്നുണ്ട് ആ അപ്പോൾ ചീക്ക് ദേ ടച്ച് ചെയ്തേ എല്ലാവരും ചീക്ക് ടച്ച് ചെയ്തേ ആ ചീക്ക് എന്ന് പറയാ ചീക്ക് അപ്പോൾ സ്പെല്ലിംഗ് നോക്കേ സി എച്ച് ഇ ഇ के अपन दिया इलावरम ये बॉक्स है ठीक है अपन इधर इधर चीक करना इधर का ओके तो ये एक बॉक्स है इधर इधर आ कावल लेके ले बच्चे का अपन इधर इधर चीक स्पेलिंग बने सी एच ए सॉरी सी एच ई ई के चीक सी एच ई E K C ओके अपन अब इतना वर्ड पढ़ चुके ओके पहला वर्ड फिल्ली है तो चीक ना आ स्पेलिंग इंदा ना C H E E K इधर आ गया चीक ले ओके forehead eye eyelashes nose mouth चीक ओके नेक्स्ट वन ओके ആ മുടി ല്ലേ നമ്മൾ എവിടെയൊക്കെ വെച്ചേക്കുന്നത് മുടിയിലേക്ക് ല്ലേ മുടിക്ക് നമ്മൾ എന്താ ഇംഗ്ലീഷ് പറയാ ഹെയർ എന്താണ് ഹെയർ ല്ലേ ഹെയർ സ്പെല്ലിംഗ് എന്താണ് നോക്കിയേ ബോർഡ് നോക്കിയേ എച്ച് എ ഐ ആർ ഹെയർ ല്ലേ എച്ച് എ ഐ ആർ ബോർഡ് എന്തിയാ ബോക്സിലോട് എല്ലാവരും എഴുതിയേ സ്പെല്ലിംഗ് ടീച്ചർ പറഞ്ഞു തരാൻ എഴുതിക്കോ എച്ച് A I R hair എവിടെ എഴുതണം ആ ഈ ഒരു ബോക്സിൽ hair എന്ന് എഴുതാട്ടോ നെക്സ്റ്റ് നോക്കിയേ hair കംപ്ലീറ്റ് ചെയ്തോ എഴുതിയോ ഓക്കേ നെക്സ്റ്റ് നോക്കിയേ ആ നമ്മുടെ നമ്മൾ പറഞ്ഞില്ലേ കുടിക്കും എന്ന് പറയും അല്ലേ അതിന് എന്താ ഇംഗ്ലീഷ് പറയുന്നേ eyebrow എന്താ പറയാ ആ eyebrow എന്താ പറയാ ആയിബ്രോ എല്ലാവരും ടച്ച് ചെയ്തേ ആയിബ്രോ ടച്ച് ചെയ്തേ ആ പറഞ്ഞേ ആയിബ്രോ പറഞ്ഞേ ആയിബ്രോ ഓക്കേ അപ്പോൾ ആയിബ്രോയുടെ സ്പെല്ലിംഗ് എന്താണ് നോക്കിയേ ഇ വൈ ഇ ഐ ല്ലേ ഇനി എന്താണ് ബ്രോ നോക്കിയേ ബി ആർ ഓ ഡബ്ല്യു എങ്ങനെ വായിക്കും ആയിബ്രോ ല്ലേ ആയിബ്രോ ല്ലേ സ്പെല്ലിംഗ് പറഞ്ഞേ ഇപ്പൊ എല്ലാവരും ആ ഒരു പോർഷൻ ല്ലേ ഇവിടെ ഫില്ല് ചെയ്തേ ആയിബ്രോ എന്ന് എഴുതിയ ഇവിടെ എല്ലാവരും ആ ഈ ടീച്ചർ സ്പെല്ലിംഗ് പറഞ്ഞു തരാം എഴുതിക്കോ ഇ വൈ ഇ ബി ആർ ഓ ഡബ്ല്യു എങ്ങനെ വായിക്കും ഐബ്രോ എഴുതി എല്ലാവരും ഐബ്രോ സ്പെല്ലിംഗ് പറഞ്ഞേ ഇ വൈ ഇ ബി ആർ ഓ ഡബ്ല്യു എങ്ങനെ വായിക്കും ഐബ്രോ ഓക്കേ നെക്സ്റ്റ് ഓക്കേ ആ ഇവിടെ വെച്ചിരിക്കുന്നേ ഇയർ ല്ലേ നമ്മൾ പഠിച്ചതാണ് കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചതാണ് എന്താണ് ഇതിനെ പറയുന്നേ ആ ഇയർ സ്പെല്ലിംഗ് പറഞ്ഞേ ഇ എ ആർ ആ ബോക്സിൽ എന്താ എഴുതണം ഇയർ എന്ന് എഴുതിയാലോ അവരുടെ സ്പെല്ലിംഗ് അറിയാലോ എഴുതിയോട്ട് ആ ഇ എ ആർ ഇയർ എഴുതിയോ സ്പെല്ലിംഗ് നമ്മൾ പറഞ്ഞേ ഇ എ ആർ ഇയർ അടുത്ത നോക്കി ലാസ്റ്റ് നോക്കി ഇവിടെ ആ നമ്മുടെ താടി അല്ലേ
ഈ ഒരു പോർഷൻ ഇതിനെ എന്താ പറയുന്നത് ചിൻ എന്താണ് പറയുന്നത് ചിൻ ടച്ച് ചെയ്തേ ചിൻ ചീക്ക് ല്ലേ ചിൻ ചീക്ക് ഇതിനെ എന്താ പറയുന്നത് ചിൻ അപ്പോൾ അവിടെ നോക്കി സ്പെല്ലിംഗ് പറഞ്ഞേ സി എച്ച് ഐ എൻ ചിൻ എന്ന് പറഞ്ഞേ സി എച്ച് ഐ എൻ ചിൻ ടച്ച് ചെയ്തേ ചിൻ C H I N chin ले पहला वाला फिर ले दे ये बॉक्स है ना आ ये बॉक्स है ये दिन दा इधर मतलब chin spelling करने C H I N chin okay पर हमें तब face लोगों parts लोगों पढ़ चु 10 parts लोग पढ़ चु ऐसे क्या नाम के आ forehead why say forehead I eyelashes nose mouth cheek hair eyebrow ear chin
ഒന്നുകൂടി വായിച്ചേ വായിച്ചതാണ് forehead eye eyelashes nose mouth cheek hair eyebrow ear chin okay appo nammal spelling padikkande indekku spelling namukku endu cheyanam kaana padikkana alle appo ee 10 vedukku namukku padikkan padathira appo endu cheya aadithe teacher kuda tick cheyidukkonu ṭa aa vedukku ningal endu cheyanam padikkana edakke nokke forehead eye eyelashes nose mouth ഇത്രേ വേഡുകൾ അടുത്ത ക്ലാസ്സിൽ സ്പെല്ലിംഗ് പഠിക്കണം ഇതൊക്കെയാണ് ഫോർഹെഡ് അപ്പോൾ നമ്മൾ ഇത്രേ ഫിൽ ചെയ്തില്ലേ അപ്പോൾ ഇതില് ആദ്യത്തെ അഞ്ചെണ്ണം ഇതൊക്കെയാണ് ഇതില് ബോർഡ് ടിക്ക് ചെയ്തിട്ടുള്ളത് ഇതൊക്കെയാണ് ഫോർഹെഡ് ഐ ഐലാഷസ് നോസ് മൗത്ത് ഈ ഫൈവ് വേർഡ്സും എന്തു ചെയ്യാം സ്പെല്ലിംഗ് ടീച്ചർ നെക്സ്റ്റ് ക്ലാസ്സിൽ ചോദിക്കും ഓക്കേ ഇതൊക്കെയാണ് ഫോർഹെഡ് ഐ ഐലാഷസ് nose mouth padanta namme padikkanayirunna eyelashes um forehead mathrame ullu namme eye nose mouth okku already padichathana le appo forehead eye eyelashes nose mouth ee five words um next class il review ullikkum teacher spelling chodikkum okay appo english um evs um nannayittu padikkam okay thank you Deep in the shadows, I know it's hard to put one foot in front of the other.